ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ലിങ്ക് റോഡ്, വടകര. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ആർഭാടങ്ങളില്ലാതെ ഭക്തിസാന്ദ്രമായി കൊണ്ടാടുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈകുന്നേരം 5 മണിയോടുകൂടി വടകര ടൗൺ ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും തുടർന്ന് ശോഭയാത്രയും നടക്കും. വടകര നഗരത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന 14 ശോഭയാത്രകൾ വടകര 5 വിളക്ക് ജംഗ്ഷനിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി വടകര ഭഗവതി കോട്ടക്കൽ ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കും. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം CK ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വത്സലൻ കുനിയിൽ പതാക കൈമാറും. ഭഗവതി കോട്ടക്കൽ ക്ഷേത്രാങ്കണത്തിൽ നവനീതം ഭജന സമിതിയുടെ ഭക്തിഗാനസുധയും അരങ്ങേറും. പുണ്യമീ മണ്ണ് പവിത്രമീ ഭൂമി എന്ന് ഉയർത്തിപ്പിടിച്ചാണ് ഈ വർഷം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ജന്മാഷ്ടമി കൊണ്ടാടുന്നത്. വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് പരിപാടി നടത്താൻ ഉദ്ദേശിച്ചത്. ഭക്തിസാന്ദ്രമായും ആർഭാടങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ വർഷത്തെ ശോഭയാത്രയായിരിക്കും. ഈ വർഷം നമ്മളെ ഈ പ്രളയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വ്യസനം നമ്മളുടെ ഉണ്ടായതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ശ്രീകൃഷ്ണ ജയന്തി ആർഭാടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഭക്തി അന്തരീക്ഷത്തിൽ എല്ലാ ഭക്തി അമ്മമാരുടെയും പങ്കാളിത്തത്തോട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ വടകരയിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുകയാണ്. ആർഭാടമില്ലാതെ ഭക്തിസാന്ദ്രമായി, എന്നാൽ അതിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയാത്ത വിധത്തിൽ ഈ പ്രാവശ്യവും ശ്രീകൃഷ്ണ ജയന്തി നടത്തുകയാണ്. പുണ്യക്ഷേത്രം, പഴങ്കാവ്, തട്ടാശ്ശേരി, ഇവിടെ ഈ ഭാഗങ്ങളിലുള്ള ഘോഷയാത്രകൾ ആരംഭിക്കുന്നത് വടകര ടൗൺ ഹാളിൽ വെച്ചായിരിക്കും. അതേമാതിരി ചോറോട് ഭാഗത്തു നിന്നും കുരിയാടി ഭാഗത്തു നിന്നും സ്വാമിനാഥ ക്ഷേത്രത്തിൽ നിന്നും വരുന്ന ശോഭയാത്രകൾ വടകര 5 വിളക്ക് ജംഗ്ഷനിലാണ് സംഗമിക്കുക. നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാർ ഒഴുകിയെത്തുന്ന ഓടക്കുടലും മഞ്ഞപ്പെട്ടും മയിൽപ്പീലിയും ചൂടി ഒഴുകിയെത്തുന്ന ഉണ്ണിക്കണ്ണന്മാരുടെ ആ ഭൂമി പുണ്യഭൂമിയാണ്. ആ പുണ്യഭൂമിക്ക് മധുരാപുരി എന്ന നാമകരണമാണ് ചെയ്തിരിക്കുന്നത്. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബിന്ദു സുരേഷ്, വത്സലൻ കുനിയിൽ, VP ജിനചന്ദ്രൻ, പ്രമോദ് കുമാർ CM എന്നിവർ പങ്കെടുത്തു.